ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 2.2 ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഇതിൽ ഒരു ഹമ്മിങ് നോയ്സ് വരുന്നുണ്ട്. അതായത് രണ്ട് ചാനലിലും ഹമ്മിങ് നോയ്സ് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്നത് ജി സ്റ്റാറിൻ്റെ റിമോട്ട് കിറ്റ് വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഹമ്മിങ് നോയ്സ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നാണ് നിങ്ങളെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആംപ്ലിഫയർ ഒന്ന് ഓൺ ചെയ്യാം. നമ്മളിവിടെ ആംപ്ലിഫയർ ഓൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതാണ് ആംപ്ലിഫയർ ഓൺ ചെയ്തു. ഞാനപ്പോൾ ഈ സ്പീക്കറിലെ ആ ഒരു ഹമ്മിങ് നോയ്സ് നിങ്ങളിപ്പം കേൾപ്പിച്ചു തരാം. ഇപ്പോൾ ആ ഹമ്മിങ് നോയ്സ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് ആംപ്ലിഫയറിൽ നിന്നും സ്പീക്കറിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ഹമ്മിങ് നോയ്സ് ഇതാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എർത്താണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പ്രോപ്പറായിട്ടുള്ള ഒരു എർത്ത് നമ്മളിവിടെ കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഈ റിമോട്ട് കിറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ബക്ക് കൺവെർട്ടറിൽ നിന്നാണ് നമ്മൾ പവർ സപ്ലൈയിൽ നിന്ന് ബക്ക് കൺവെർട്ടർ വഴിയാണ് നമ്മൾ 12 വോൾട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ബക്ക് കൺവെർട്ടറിൻ്റെ ഇന്നിൽ നിന്നും, അതായത് ഇന്ന് വരുന്നത് നെഗറ്റീവ് ഇന്നിൽ നിന്നും നമുക്ക് ഇവിടെ ഞാൻ സെപ്പറേറ്റ് ചെയ്യാനൊരു പ്രീ ഔട്ട്, അതായത് സ്റ്റീരിയോയുടെ ലെഫ്റ്റ് റൈറ്റ് പ്രീ ഔട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രീ ഔട്ടിലേക്ക് ഞാൻ ഒന്ന് കണക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ ആ ഒരു ഹമ്മിങ് നോയ്സ് പോകുന്നതായിട്ട് നമുക്ക് ഇപ്പോൾ ആ ഹമ്മിങ് നോയ്സ് ഇല്ല. നമ്മൾ ഇവിടുന്ന് എടുക്കുമ്പോൾ ഒരു ഹമ്മിങ് നോയ്സ് വീണ്ടും കയറി വരും. ഇപ്പോൾ ആ ഹമ്മിങ് നോയ്സ് മാറിയിരിക്കുകയാണ്. അല്ലാതെ ഒരു നോയ്സ് കേൾക്കുന്നത് അത് നമ്മൾ ഈ ഫാനിൻ്റെ നോയ്സാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ ആ സ്പീക്കറിൻ്റെ അടുത്തേക്ക് ഞാനിപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആ ഹമ്മിങ് നോയ്സ് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആ എർത്ത് ഒന്ന് കണക്ട് ചെയ്യുമ്പോൾ ഹമ്മിങ് നോയ്സ് മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നല്ല പക്ക സൈലൻ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആ എർത്ത് കൊടുത്തപ്പോൾ ഇപ്പോൾ സൈലൻ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഈ ഹമ്മിങ് നോയ്സ് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഫാനിൻ്റെ ഒരു സൗണ്ട് ഓൾറെഡി വരുന്നുണ്ട്. അപ്പോൾ അത് ആംപ്ലിഫയറിനുള്ളിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ വർക്കിംഗ് വീഡിയോ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം നമ്മളുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിങ്ങിൽ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ പുതിയൊരു വീഡിയോ വർക്കിംഗ് വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.